ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്നത്തെ റെസിപ്പി 1 മിനിറ്റ് ചോക്ലേറ്റ് മഗ് കേക്കാണ്. ചൂടോടെ കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. കുറച്ച് ഡ്രൈ ഇൻഗ്രീഡിയൻസും അതുപോലെ പാലും ഓയിലും കൂടി മിക്സ് ആക്കിയാണ്ട് മൈക്രോവേവിൽ 1 മിനിറ്റ് വെച്ചാൽ ഈ മഗ് കേക്ക് റെഡിയാവും. നല്ല ചൂടോടെ കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഫസ്റ്റായിട്ടാണ് എൻ്റെ ചാനലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഫസ്റ്റ് 3 ടേബിൾ സ്പൂണ് മൈദയാണ് വേണ്ടത്. പിന്നെ 2 ടേബിൾ സ്പൂണ് കൊക്കോ പൗഡർ, അതുപോലെ 2 ടേബിൾ സ്പൂണ് പഞ്ചസാരയും വേണം. പിന്നെ ബേക്കിംഗ് പൗഡർ 1 പിഞ്ച്, അതുപോലെ തന്നെ ഉപ്പും 1 പിഞ്ച് ഇട്ട് കൊടുക്കുക. പിന്നെ 1/4 ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ടാണ് പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. പാൽ 3 ടേബിൾ സ്പൂൺ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഒന്ന് മിക്സ് ആയതിന് ശേഷം 2 ടേബിൾ സ്പൂണ് ഓയിലോ അല്ലെങ്കിൽ ബട്ടർ അല്ലെങ്കിൽ നെയ്യ് ഇവയിൽ ഏതെങ്കിലും ഒന്ന് 2 ടേബിൾ സ്പൂണ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നന്നായി മിക്സ് ആക്കിയതിന് ശേഷം മുകളിൽ വേണമെങ്കിൽ കുറച്ച് ഗ്രേറ്റ് ചെയ്ത ചോക്ലേറ്റ് ഒക്കെ ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഓപ്ഷണലാണ്. എന്നിട്ട് 1 മിനിറ്റ് മൈക്രോവേവിൽ വെക്കണം. 1 മിനിറ്റ് കൊണ്ട് ഈ മഗ് കേക്ക് റെഡിയാകും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ 1 മിനിറ്റ് കൊണ്ടാണ് ഈ മഗ് കേക്ക് റെഡിയാകുന്നത്. നല്ല ടേസ്റ്റും ഉണ്ട്, കാരണം ചോക്ലേറ്റിൻ്റെ നല്ലൊരു ഫ്ലേവർ കിട്ടുന്നുണ്ട്. നല്ല ചൂടോടെ കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നമ്മളെ മഗ് കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കേക്കായിരുന്നു. ഓയിലൊക്കെ ഒഴിച്ചതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് കേക്കായിരുന്നു. അപ്പം ചോക്ലേറ്റ് മഗ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോക്ലേറ്റ് ബ്രൗണി എന്നൊക്കെ പറയാം അതിന്. അപ്പോൾ ട്രൈ ചെയ്യാൻ മറക്കരുത്. ഒരു ലോക്ക്ഡൗൺ കേക്കും കൂടെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ കണ്ടതിൽ വളരെയധികം നന്ദി. ഓക്കെ, ബൈ ബൈ.